നമസ്തേ. നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ കാമലാദിയും കൊളസ്ട്രോളും കഴിക്കണം എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. കാര്യം ഫാറ്റ് ലിവർ ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് ലിവർ സിറോസിസ് ആയിട്ട് വരുന്ന രോഗികളുടെ എണ്ണം അനവധിയാണ്. തുടക്കത്തിലേ തന്നെ നെഞ്ചരിച്ചില്, വയറുവീർപ്പ്, ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ട് ഇവ വരികയും ചില ആളുകൾക്ക് രാവിലെ തന്നെ ഛർദ്ദിക്കാൻ തോന്നുക, പിന്നെ വായിൽ കയ്പ്പരസം വരിക, വിശപ്പില്ലായ്ക, ചില ആളുകൾക്ക് അമിതമായിട്ടുള്ളൊരു വിശപ്പ്, ടയേർഡ്നെസ്, പിന്നെ കുറച്ച് നിന്ന് കഴിയുമ്പോൾ പ്രമേഹം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെയാണ് തുടക്കത്തിൽ വരുന്നത്. ചിലപ്പോൾ നോക്കുമ്പോൾ ഫാറ്റ് ലിവർ ഗ്രേഡ് 1 എന്ന് കാണുന്നതിനായിട്ട് സാധിക്കും. എനിക്കും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഫാറ്റ് ലിവർ ഗ്രേഡ് 1 ഉണ്ട് എന്ന് പറയുന്ന രോഗി പേഷ്യൻസും അനവധിയാട്ടോ. പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ലിവർ സിറോസിസ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഫാറ്റ് ലിവറിന് വേണ്ടിയിട്ട് കുറേ പേഷ്യൻസ്, ഇപ്പോൾ ലക്ഷക്കണക്കിന് രോഗികളിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് പറയാനായിട്ട് പറ്റും. ഞങ്ങളെപ്പോഴും നമ്മുടെ പേജിലും ഇഷ്ടപോലെ റിപ്പോർട്ട്സും ബിഫോർ ആഫ്റ്റർ റിപ്പോർട്ട്സും നമ്മുടെ കാമലാദിയെ കുറിച്ചിട്ട് ഇടാറുണ്ട്. അപ്പോൾ ഫാറ്റ് ലിവറിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന നമ്മുടെ ഒരു മരുന്നാണ് നമ്മുടെ കാമലാദി. ലിവർ എൻസൈംസ് നോർമലാകുന്നതിനും ഫാറ്റ് ലിവർ മാറുന്നതിനും നല്ലൊരു മെഡിസിൻ തന്നെയാണ്. അതിൻ്റെ തന്നെ കൊളസ്റ്റെൻഡ്, കൊളസ്റ്റെൻഡ് നമ്മുടെ ശരീരത്തിലെ അമിതമായിട്ട് കൊഴുപ്പ് ലിക്വിഫൈ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ലിവറിലുള്ള ഫാറ്റ് ഡിപ്പോസിഷനും കുറയ്ക്കുന്നതിന് നല്ല മരുന്ന് തന്നെയാണ്. അപ്പോൾ ഫാറ്റ് ലിവർ ഉള്ളവർ നിർബന്ധമായിട്ടും നമ്മുടെ കാമലാദിയും കൊളസ്റ്റെൻഡും 41 ദിവസം മുതൽ 6 മാസം വരെ കഴിക്കുക. പിന്നെ വർഷത്തിലൊരിക്കൽ 6 മാസത്തിലൊരിക്കൽ 21 ദിവസവും 41 ദിവസവും കഴിക്കുക.